കഴിഞ്ഞ വ്ലോഗിൽ നമ്മൾ സ്പീക്കേഴ്സ് ഇൻസ്റ്റാൾ ചെയ്ത് കാണിച്ചു. ഇപ്രാവശ്യത്തെ വ്ലോഗിൽ കാണിക്കാൻ പോകുന്നത് ആൻഡ്രോയിഡ് സ്റ്റീരിയോയെ കുറിച്ചാണ്. മിക്കവാറും ബേസ് മോഡൽ ഫോർ വീലർ വാങ്ങിക്കുമ്പോൾ ഏത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഫിറ്റ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇടുന്നത്. അത് നമ്മളൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ വാങ്ങിച്ച് കാറിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സമയം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് സർവീസ് ചെയ്ത് കിട്ടണം, അതും എത്രയും പെട്ടെന്ന് സർവീസ് ചെയ്ത് കിട്ടണം. അപ്പം അങ്ങനത്തെ ഒരു ബ്രില്യൻ പ്രോഡക്റ്റിനാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ആ പ്രോഡക്റ്റ് നിസാൻ മാഗ്നൈറ്റിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നേരിട്ട് കാണാം. എരുമേലി പോകുന്ന വഴി നമുക്ക് ആൻഡ്രോയിഡ് സ്റ്റീരിയോ കണക്ട് ചെയ്യുമ്പം വയേഴ്സ് കട്ടാവോ? നമുക്ക് ഇല്ല, വയേഴ്സ് കട്ടാവൂല. കട്ടാവില്ല ഇല്ല. ഈ മോഡൽ വണ്ടിക്ക് വയേഴ്സ് അവര് കമ്പനി വിടുന്നില്ല. അപ്പൊ നമ്മളത് ഫ്യൂസ് ബോക്സിൽ നിന്ന് എടുക്കുകയാണ്. വേറെ നമ്മള് ഫ്യൂസിൽ നിന്ന് വയറൊരെണ്ണം അഡീഷണൽ ലൂപ്പ് ചെയ്ത് നമ്മള് വയേഴ്സ് കട്ടാവാത്ത രീതിയിൽ എടുക്കുക. നമുക്ക് സ്റ്റീരിയോക്ക് കപ്ലേഴ്സ് വരണം. അതെ അതെ, നമ്മള് സ്റ്റീരിയോക്ക് കപ്ലർ ഇട്ടാണ് ചെയ്യുന്നത്. കപ്ലർ നമ്മൾ അഡീഷണൽ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്റ്റീരിയോ എന്തെങ്കിലും ഇൻ കേസ് കുറച്ച് നാൾ കഴിയുമ്പോൾ കംപ്ലൈന്റ് വന്നെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്യണമെങ്കിൽ നമ്മൾ വേറൊരു അഡീഷണൽ ഒരു കപ്ലർ ഇട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇതിന്റെ സ്റ്റിയറിംഗ് കൺട്രോൾ വരുമ്പോഴത്തേക്ക് നമുക്ക് അത് ഈ സ്റ്റീരിയോയിലേക്ക് തന്നെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പൊ ഇതിൽ സ്റ്റിയറിംഗ് കൺട്രോൾ വരുമ്പോൾ നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ അതിനുള്ള ഓപ്ഷൻ കൂടി ഇട്ടാ ചെയ്യുന്നത്. പലരും ആൻഡ്രോയിഡ് സ്റ്റീരിയോസ് എടുത്തിട്ട് വൺ ഇയർ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അത് കംപ്ലൈന്റ് ആയിട്ട് സർവീസ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് കാരണമാണ് അങ്ങനത്തെ ഒരു റിസർച്ച് ഞാൻ നടത്തിയതും അതങ്ങനെ എനിക്ക് ലാൻകാസ്റ്റർ എന്നുള്ളൊരു കമ്പനി എനിക്ക് അറിയാൻ പറ്റിയതും. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു 1997 മുതൽ ഈ ഇലക്ട്രോണിക്സ് ഫീൽഡിലുണ്ട്. അതായത് റീ ആംപ്ലിഫയർ, ആംപ്ലിഫയർ ബോർഡ്സ്, പിന്നെ അതുപോലെ ബാസ് ഡബിൾ കൺട്രോൾ ബോർഡ്സ്, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ബോർഡ്സിൻ്റെ മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ 2003 മുതൽ ഇവർ കാർ സ്റ്റീരിയോ രംഗത്ത് ഇവർ സജീവമാണ്. കാർ സ്റ്റീരിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഇല്ല. പക്ഷേ അന്ന് അവർ തുടങ്ങിയത് നമ്മുടെ സാധാരണ കാറിലെ സ്റ്റീരിയോസ് ഉണ്ടല്ലോ, അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ ആയിരുന്നു അവർ. അപ്പോൾ അതിൻ്റെ സർവീസിംഗ് ഉണ്ട്, ഇവരുടെ ഒരു സർവീസ് ബാക്കപ്പ് ടീം തന്നെ ഉണ്ട്, നല്ലൊരു സോൾഡ് ആയിട്ടുള്ള ടീം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പുതിയതായിട്ടൊരു കാർ എടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പണ്ടത്തെ മോഡലായിരിക്കാം, അപ്പോൾ അതിനെ അപ്ഗ്രേഡ് ചെയ്ത് ആൻഡ്രോയിഡ് സിസ്റ്റം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കുക. എത്ര ബാൻഡ്സ് ആണെന്ന് നോക്കുക. ഇപ്പം അതേപോലെ എന്താണ് അതിൻ്റെ പ്ലാറ്റ്ഫോം നോക്കുക. ഇപ്പം T3 ഉണ്ട്, T5 ഉണ്ട്, അങ്ങനെ പല പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പം നോർമലി നമ്മൾ ഷോപ്പ്സിൽ കിട്ടുന്ന T3 പ്ലാറ്റ്ഫോംസിലുള്ള ആൻഡ്രോയിഡ് സ്റ്റീരിയോ സിസ്റ്റംസ് ആണ്. ലാൻകാസ്റ്റർ എന്ന് പറയുന്നത് T5 പ്ലാറ്റ്ഫോമിലാണ് വർക്ക് ചെയ്യുന്നത്. ടച്ച് റെസ്പോൺസ് ഒക്കെ വളരെ നല്ലതാണ്, അതേപോലെ അതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നല്ലതാണ്. അപ്പം അതൊക്കെ നമുക്ക് സാധാരണ കസ്റ്റമേഴ്സിന് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ഉള്ള ഒരു കാര്യമാണ് ലാൻകാസ്റ്ററിൻ്റെ. അതിനേക്കാളിലും മുകളിൽ നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് വേണ്ടത്, അത് ചിലപ്പോൾ ഒരു ചൈന പ്രോഡക്റ്റ് ആയിരിക്കും, ചിലപ്പോൾ നമ്മളൊരു 1 ഇയർ വാറണ്ടി പീരീഡിന് മുൻപേ തന്നെ കംപ്ലൈൻ്റ് ആയിരിക്കും, അത് വടക്കേ ഇന്ത്യയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ സർവീസ് ചെയ്തിട്ട് വരാൻ മാസങ്ങൾ എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് സർവീസാണ്, ആഫ്റ്റർ സെയിൽസ് സർവീസ്. ലാൻകാസ്റ്ററിന് 1 ഇയറിലെ വാറണ്ടി ഉണ്ട്. ഇൻ കേസ് വാറണ്ടി പീരീഡിന് ശേഷം എന്തെങ്കിലും കംപ്ലൈൻറ്റോ ഇഷ്യൂസോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വിത്തിൻ 72 hours ഈ സാധനം നിങ്ങൾക്ക് തിരിച്ച് സർവീസ് ചെയ്ത് തിരിച്ചു തരും എന്നുള്ളതാണ് ഇവരുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഇപ്പോൾ ചെയ്തത് ഈ കണക്ഷനാണ്, അതാണ് ആൻഡ്രോയിഡ് സ്റ്റീരിയോയിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്ക് വയർ കട്ടിങ് ഒന്നുമില്ല, കപ്ലർ ടു കപ്ലറാണ്. അപ്പോൾ അത് കാരണം വണ്ടിയുടെ വാറണ്ടി ഒന്നും നഷ്ടപ്പെടില്ല. കാർ എക്സസൈസ് ഡീൽ ചെയ്യുന്ന മിക്ക സ്ഥാപനങ്ങളിലും ലാൻകാസ്റ്റർ കിട്ടും. നിങ്ങളൊക്കെ പോയി അന്വേഷിക്കുക, അവിടെ നിന്ന് മാക്സിമം ഡിസ്കൗണ്ട് നേടുക. പേഴ്സണലി എനിക്ക് ഇത് സംസാരിച്ചപ്പോൾ MRP നിന്ന് 20% ഡിസ്കൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. Most of us.
ക്യാമറ എന്ന് പറയുന്നത് നൈറ്റ് വിഷൻ വൈഡ് ആംഗിൾ റിവേഴ്സ് ക്യാം ആണ്. ഏകദേശം 180 ഡിഗ്രിക്ക് അടുപ്പിച്ചാണ് ഇതിന്റെ വൈഡ് ആംഗിൾ കിട്ടുന്നത്. ഇത് ആക്ച്വലി ഇതിലുണ്ടായിരുന്ന ഫാഷിയ ഫ്രെയിം ആണ്. അപ്പം ഇതിനെ മാറ്റിയിട്ട് വേറൊരു ഫാഷിയ ഫ്രെയിം നമ്മൾ ആഡ് ചെയ്യുകയാണ്. അതിലാണ് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുന്നത്. ഇതിലുള്ള നമുക്ക് സ്വിച്ചസ് ഒക്കെ അതിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യും. ഈ ആൻഡ്രോയിഡ് സ്റ്റീരിയോ സിസ്റ്റം എന്ന് പറയുന്നത് ഇത് ക്വാഡ് കോർ പ്രോസസ്സറാണ്. T5 പ്ലാറ്റ്ഫോമിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ലാഗ് ആവേ ഹാങ് ആവേ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. കാര്യം നമ്മളിപ്പോൾ മൊബൈലുമായിട്ട് കമ്പയർ ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മൾ പ്രോസസ്സർ ഉണ്ടല്ലോ, അപ്പം സ്നാപ്ഡ്രാഗൺ ആയാലും ഇപ്പോൾ മീഡിയടെക്ക് ആയാലും നല്ല പ്രോസസ്സർ ആകുമ്പം ആ ഫോണിന് ഹാങ്ങിങ് ഒക്കെ കുറവായിരിക്കും, നല്ല സ്പീഡായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതുപോലെയാണ് ഈ ഒരു പ്രോസസ്സറും. സാധാരണ മിക്കവാറും ഉള്ള ഈ അസസറി ഷോപ്സിലൊക്കെ, കാർ അസസറി ഷോപ്സിൽ സാധാരണ T3 ആയിരിക്കും പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ പ്രോസസ്സർ വരുന്നത്. ഇത് വന്നിട്ട് T5 ആണ്. അത് കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് ഹാങ്ങൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്കത് പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു പ്രോസസ്സറാണത്. അപ്പം നോർമലി ഉള്ളതിനെക്കാളിലും പിക്ചർ വൈസ് നോക്കുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റി ആയിരിക്കും കമ്പാരിറ്റീവ്ലി മറ്റുള്ള സിസ്റ്റത്തിനെക്കാളിലും ഇതിൽ നമുക്ക് കിട്ടുന്നത്. ഇപ്പം T5 ബേസിക് DSP ആണ് വരുന്നത്. ബാൻഡ് വന്നിട്ട് 12 bands ആണ് ഇതിലുള്ളത്. അതുപോലെ ഈ ലാൻകാസ്റ്റർ പ്രത്യേകം എന്ന് വെച്ചാൽ ഇവർക്കൊരു 3-4 models ഉണ്ട്. ആ ഫീച്ചേഴ്സിനനുസരിച്ച് മോഡൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇതിൽ വേറൊരു കാര്യം സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ OE ക്യാമറ, അതായത് ഇപ്പം ഹോണ്ട സിറ്റി, അതേപോലെ സെൻസർ സ്ക്രീനിൽ വരുന്ന നമ്മുടെ ടാറ്റ നെക്സോൺ, അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ലാൻകാസ്റ്റർ ആൻഡ്രോയിഡ് വീഡിയോ സിസ്റ്റം റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെയിം ആയി തന്നെ കിട്ടും. അതിന് ഇവർക്കൊരു യൂണിറ്റ് ഉണ്ട്, ക്യാൻവസ് എന്നാണ് പറയുന്നത്. അത് ആ ക്യാൻവസ് ഇതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് കമ്പനി ഒറിജിനലി പ്രൊവൈഡ് ചെയ്യുന്നത്, അത് ആ സാധാരണ സ്റ്റീരിയോയിൽ നിന്നും നമുക്ക് ഇത് അപ്ഗ്രേഡ് ചെയ്ത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ സിസ്റ്റത്തിലേക്ക് മാറ്റാൻ പറ്റും ലാൻകാസ്റ്റർ വഴി. ഇതിൽ നമുക്ക് ക്രോം ഉണ്ട്, അതുപോലെ നെക്സ്റ്റ് വീഡിയോ ബ്ലൂടൂത്ത് ഉണ്ട്, മാപ്സ് ഉണ്ട്, നാവിഗേറ്റ് ചെയ്യാൻ പറ്റും, പ്ലേ സ്റ്റോർ ഉണ്ട്. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ നമ്മൾ ഒരു ഗൂഗിൾ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ എടുക്കാൻ പറ്റും. അതുപോലെ ഫയൽ മാനേജർ, പിന്നെ നെക്സ്റ്റ് വന്നിട്ട് സ്പോട്ടിഫൈ ഉണ്ടെങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ സ്പോട്ടിഫൈ പറ്റും, ഇതിൽ ചെയ്യാൻ പറ്റും. ഈ ആമസോൺ പ്രൈം വീഡിയോ ഉണ്ടെങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കാണാൻ പറ്റും. ഹോട്ട്സ്റ്റാർ നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാർ കാണാൻ പറ്റും. ഇത് Android 10 ആണ്. പിന്നെ DSP എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിജിറ്റൽ സൗണ്ട് പ്രോസസ്സറാണ്. അപ്പം മിക്കവാറും ഏറ്റവും നല്ല രീതിയിലുള്ള നമുക്ക് ആൻഡ്രോയിഡ് സ്റ്റീരിയോ സിസ്റ്റംസൊക്കെ DSP ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇത് ഇപ്പോൾ വന്നിട്ട് 12 bands ഉള്ളതാണ് ഈ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ സിസ്റ്റം. ബ്ലൂടൂത്ത് വോളിയം എന്നുള്ളത് അതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും, റിംഗ് വോളിയം ഒക്കെ. ബ്ലൂടൂത്ത് വഴി നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ വേണമെങ്കിൽ ഇതുവഴി സംസാരിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് പൈസ കൊടുക്കേണ്ടി വരും. ഒട്ടും ലാഗില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഫീച്ചർ. അപ്പോൾ കൊള്ളാം, എല്ലാം കൊണ്ടും നല്ല ഫീച്ചേഴ്സ് ഉണ്ട്. സൗണ്ട് വയ്ക്കാൻ പറ്റും നമുക്ക്. USB നമുക്ക് ഇതായി 2 ports ഉണ്ട്. USB ഇവിടെ കണക്ട് ചെയ്യാം. ആ 2 ports വഴി ഓക്കെ. മറ്റുള്ള ബ്രാൻഡുകളുടെ സർവീസ് സെൻ്ററുകൾ കേരളത്തിലില്ല. ഇതിപ്പോൾ ലാൻകാസ്റ്ററിൻ്റെ സർവീസ് സെൻ്റർ കേരളത്തിലുണ്ട്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ് ഇതിൻ്റെ സർവീസ് സെൻ്റർ. നമ്മുടെ ഈ പ്രോഡക്റ്റ് ഓൾ കേരള കാറിൻ്റെ അസസറി ഷോപ്പിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോരോ ഷോറൂമുകൾ, അതായത് ഹുണ്ടായുടെ ഷോറൂം, മാരുതിയുടെ ഷോറൂം, ടൊയോട്ടയുടെ ഷോറൂമുകളിലെല്ലാം ഇത് അവൈലബിൾ ആണ്. കേരളത്തിലുള്ള ഏത് കാറിൻ്റെ അസസറി ഷോപ്പിൽ ചോദിച്ചാലും മനസ്സിലാവും ലാൻകാസ്റ്ററിൻ്റെ സർവീസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞ് നിങ്ങൾക്ക് തരുന്നു. അതായത് നമ്മൾ അത്രയും ഏത് കമ്പനി ചെയ്യുന്നതിലും 100% ഗ്യാരണ്ടി ആയിട്ടാണ് നമ്മൾ സർവീസ് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. നമ്മൾ വാറണ്ടി കൊടുക്കുന്നത് 1 year റീപ്ലേസ് ആണ് ഇതിന് നമ്മൾ കൊടുക്കുന്നത്. 1 year കഴിഞ്ഞാലും നമ്മൾ പെയ്ഡായിട്ട് നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ സ്പെയർ കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഫാസ്റ്റ് സർവീസാണ് കൊടുക്കുന്നത്. സർവീസ് 24 hours ആണ് നമ്മൾ സർവീസ് പറയുന്നത്. പിന്നെ ഇച്ചിരി ലോങ് ഒക്കെ ആണെങ്കിൽ നമ്മളൊരു 48 hours ഏകദേശം നമ്മൾ ഇതിൻ്റെ സർവീസ് അറ്റൻഡ് ചെയ്ത് അത് നമ്മൾ കസ്റ്റമർക്കാണേലും നമ്മൾ ഓരോ ഷോപ്പിലാണേലും നമ്മളത് ഡീൽ ചെയ്തിരിക്കുക. നമുക്ക് 24 hours കസ്റ്റമർ കെയർ നമ്പറുകളുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണേലും ഇതിൻ്റെ അകത്ത് കോൺടാക്ട് ചെയ്യാം. എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളപ്പോൾ തന്നെ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ സിസ്റ്റത്തിനെ കുറിച്ചുള്ള എൻ്റെ ഈ വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതേപോലെ 4-wheeler പുതിയതായിട്ട് എടുക്കുമ്പോൾ കാർ അക്സസറി ഷോറൂമിൽ പോയി ലാൻകാസ്റ്ററിനെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുക. കാര്യം ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ ലാൻകാസ്റ്റർ. എല്ലാവരും ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.